कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे हरे ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കേൾക്കുന്നു. കൃഷ്ണ കൃഷ്ണ കേൾക്കാമോ ചേച്ചി? കേൾക്കുന്നുണ്ട് മാതാജി. ലൈവ് വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഉണ്ടുണ്ട്. ലൈവ് വന്നു. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമഖ്യം ദദാന്തി സുപദാന്തികം വന്ദേകം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 34ാമത്തെ ശ്ലോകമാണ് അല്ലെ തുടങ്ങേണ്ടത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിനു മുമ്പ് നമ്മൾ എന്താണ് പറഞ്ഞത്? ഭക്തിയോഗം എന്ന് പറയുന്നതാണ്. അപ്പം മറ്റുള്ള ഏത് മാർഗങ്ങളെക്കാൾ, യോഗ മാർഗങ്ങളെക്കാൾ ഭക്തിയോഗമാണ് ഏറ്റവും അനായാസമായിട്ടുള്ളതും ലളിതമായിട്ടുള്ളതും. അതാണ് നമ്മൾക്ക് സന്തോഷവും സംതൃപ്തിയും നൽകുക എന്നുള്ളതാണ് അല്ലെ. അത് അതിന് റെഫറൻസ് ആയിട്ട് ശ്രീധര സ്വാമിയും ജീവഗോസ്വാമിയും ഒക്കെയാണ് പറ്റിയിട്ടാണ് പറയുന്നത്. ഈ ആചാര്യന്മാരൊക്കെ ഇത് സമ്മതിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത് അല്ലെ. ഇനി അടുത്ത ശ്ലോകം എന്താണ് പറയുന്നത്? ശ്ലോകം 34. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ ബ്രഹ്മകാർസ്നേൻ ഭഗവാൻ ബ്രഹ്മകാർസ്നേന ത്രിരംഭീഷ്യ മനീഷയാ യദന്യവസ്യകൂടസ്ഥോ സതത്യവസൃതൂഢസ്ഥോ യതിരാത്മന്യതോ ഭവേത്. ഭഗവാൻ ശ്രേഷ്ഠനായ ബ്രഹ്മദേവങ്ങൾ കാർസ്ന്യേന സമ്പർക്കത്താൽ ത്രിഹി 3 പ്രാവശ്യം അംബീഷ്യ സൂക്ഷ്മ പരിശോധന പനീഷയ പാണ്ഡിത്യ ദ്യോതിയായ ശ്രദ്ധയോടെ അത് അദ്യവസ്യ നിശ്ചയം വരുത്തി കൂടസ്ഥ മനസ്സിന്റെ ഏകാഗ്രതയാൽ രതിഹി ആസക്തി ആത്മനി പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണനിൽ യഥ ഏതാൽ ഭവേ സംഭവിക്കുന്നു. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഉത്കൃഷ്ടനായ ബ്രഹ്മാവ് അതീവ ശ്രദ്ധയോടെ വേദങ്ങളെ 3 പ്രാവശ്യം പഠിക്കുകയും അവയെ സൂക്ഷ്മ പരിശോധന ചെയ്ത ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള അഭിനിവേശമാണ് ധർമ്മത്തിന്റെ അത്യുന്നത പരിപൂർണതയെന്ന് നിശ്ചയം വരുത്തുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോ ആരാണ് വേദോപദേശം നൽകിയത് ബ്രഹ്മാവിന്? ഭഗവാൻ തന്നെയാണ് അല്ലെ വേദങ്ങളെ കൊടുത്തത്. അപ്പൊ നമ്മള് ഇതിനു മുമ്പ് ഇത് പറഞ്ഞല്ലോ, ആ വേദങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും അല്ലെ. ആ നഷ്ടപ്പെട്ടു പോകുമ്പോ ഹയഗ്രീവനാണ് ഈ വേദങ്ങളെ തിരിച്ചു കൊണ്ടുവരിക. അതായത് ഈ പ്രളയം വരുമല്ലോ, പ്രളയം വരുന്ന സമയത്ത് വന്നു കഴിഞ്ഞിട്ട് ഈ വേദങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് എടുത്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിനെ തിരിച്ചു കൊണ്ടുവരുന്നത് അതിന് വേണ്ടിയിട്ട് ഹയഗ്രീവനായിട്ടാണ് ഭഗവാൻ വരുന്നത്, എന്നിട്ട് തിരിച്ചു കൊണ്ടുവരും എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നുണ്ടെങ്കിൽ അപ്പൊ ആ വേദ പുസ്തകങ്ങളൊക്കെ ബ്രഹ്മാവിന് കൊടുത്തതാരാണ്? ഭഗവാനാണ്. അപ്പം എന്നിട്ട് ബ്രഹ്മാവ് എങ്ങനെ പഠിച്ചു എന്നാ പറയുന്നത്? 3 തവണ, ഒരു തവണയല്ല, ഒരു തവണ പഠിച്ചിട്ട് എനിക്കെല്ലാം അറിയാം എന്നുള്ള രീതിയിൽ പോവുകയല്ല ചെയ്തത്. വീണ്ടും വെരിഫൈ ചെയ്തു, 2ാമത് തവണ ഫുൾ വായിച്ചു, അത് കഴിഞ്ഞിട്ട് 3ാമത് തവണ വായിച്ചു, എന്നിട്ടാണ് ഉറപ്പ് വരുത്തിയത് എന്തെന്ന്? ഭഗവാൻ എന്താണ് ധർമ്മത്തിന്റെ അത്യുന്നതമായ പരിപൂർണത? ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള അഭിനിവേശമാണ് എന്നുള്ളത് നിശ്ചയം വരുത്തുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ നമ്മൾക്കും ഇത് ഒരു ഉപദേശമാണ്. എന്തെങ്കിലും കാര്യം നമ്മൾ പുതുതായിട്ട് പഠിക്കാൻ തുടങ്ങുകയാണെങ്കിലും അറിയാൻ തുടങ്ങുകയാണെങ്കിലും ഒരാൾ നമുക്ക് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിലും അതിനെ എന്ത് ചെയ്യണം? വീണ്ടും വീണ്ടും മനനം ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു 2 തവണ കൂടി ഈ ക്ലാസ്സുകൾ വീണ്ടും കേട്ട് കഴിഞ്ഞാലാണ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥം നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറയണത്. അതിനുള്ള എഫേർട്ട് നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമപുരുഷന്റെ ഗുണാവതാരമായ ബ്രഹ്മാവിനെ അത്യുന്നത വേദാധികാരിയായി ശുകദേവ ഗോസ്വാമി സൂചിപ്പിക്കുന്നു. ഭൗതിക സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവനെ വേദങ്ങൾ അഭ്യസിപ്പിച്ചിരുന്നു. ഇതാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞത് അല്ലെ. അപ്പൊ ബ്രഹ്മദേവൻ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും നേരിട്ട് വേദോപദേശം സ്വീകരിച്ചുവെങ്കിലും ഭാവി പഠിതാക്കളുടെയും ജിജ്ഞാസ ശമിപ്പിക്കാനായി ഒരു പണ്ഡിതനെ പോലെ സാധാരണ എല്ലാ പണ്ഡിതന്മാരും ചെയ്യുന്നത് പോലെ വേദങ്ങൾ 3 പ്രാവശ്യം പഠിച്ചു. അപ്പൊ എന്തിനാണ് ബ്രഹ്മാവ് അത് ചെയ്തതെന്ന് പറയുന്നത്? ബ്രഹ്മാവിന് സംശയം ഉണ്ടായിട്ടല്ല. കാരണം ഭഗവാൻ നേരിട്ട് കൊടുക്കുമ്പോൾ അതിലൊരു സംശയവും വരില്ല, നമ്മൾക്ക് പൂർണ്ണജ്ഞാനം നമ്മൾക്ക് ലഭിക്കും. എന്നാലും വരും തലമുറയ്ക്ക് ഇങ്ങനെയാണ് വേദങ്ങൾ പഠിക്കേണ്ടത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത് എന്നാണ് പറയുന്നത്. വേദങ്ങളുടെ ലക്ഷ്യത്തിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് സസൂക്ഷ്മം പഠിക്കുകയും സമഗ്ര പ്രക്രിയയും സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷം ശ്രീകൃഷ്ണ ഭഗവാന്റെ വിശുദ്ധനായ അഹൈതുക ഭക്തനുമായി തീരുകയാണ് സർവധർമ്മതത്വങ്ങളുടെയും പരമപൂർണതയെന്ന് തീർച്ചപ്പെടുത്തി. കൂടാതെ ഭഗവാൻ നേരിട്ട് അരുളി ചെയ്ത ഭഗവത്ഗീതയിലെ അന്തിമ ഉപദേശവും ഇതാണ്. ഇപ്രകാരം വേദനിർണയത്തെ എല്ലാ ആചാര്യന്മാരും സ്വീകരിച്ച് അംഗീകരിക്കുന്നു. ഭഗവത്ഗീതയിൽ 2:42 വിവരിച്ചിരിക്കുന്നത് പോലെ ഈ തീർപ്പിന് എതിരായവരെല്ലാം വേദബാധരഥന്മാർ മാത്രമാകുന്നു. അപ്പൊ അതായത് ഇതില് വിശ്വാസമില്ലാത്തത് ആൾക്കാർ എന്താണ് പറയുന്നത്? അവരൊരിക്കലും ഭഗവാന്റെ അടുത്ത് എത്തില്ല. എത്ര വിവരം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ വലിയ ആൾക്കാരാണ്, ഞാനാണ് തീരുമാനിക്കുന്നത് എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരാണ് ഇവിടെ വേദബാധരഥന്മാർ എന്ന് പറയുന്നത് അല്ലെ. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഒരിക്കലും എന്താ വേണ്ടത്? ആചാര്യന്മാര് നമ്മൾ ഈ വേദങ്ങളെ പരമ്പരയിൽ വരുന്ന ആചാര്യന്മാര് പറയുന്ന കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് അവരെ ഏത് രീതിയിലാണ് നമ്മൾ അത് പഠിക്കേണ്ടത് എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മെത്തേഡ് നമ്മൾ സ്വീകരിക്കാനായിട്ട് തുടങ്ങണം എന്നുള്ളതാണ്. ശ്ലോകം 35. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരിഃ ലക്ഷിതാ സ്വത്മനാ ഹരിഃ ദൃശ്യേർബുദ്ധ്യാദിഭിർദ്രഷ്ട ദൃശ്യേർബുദ്ധ്യാദിഭിർദ്രഷ്ടാ ലക്ഷണൈ അനുമാപകൈഃ ഹരേ കൃഷ്ണ. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ സർവം ഭൂതേഷു ജീവരാശികളിൽ ലക്ഷിതഃ ദൃശ്യമാകുന്നു. സ്വ ആത്മന ആത്മാവിനൊപ്പം ഹരിഹി ഭഗവാൻ ദൃശ്യൈഹി കാണുന്നതെന്തും ബുദ്ധി ആദിഭിഹി ബുദ്ധിയാൽ ദ്രഷ്ട കാണുന്നവൻ ലക്ഷണൈഹി വിവിധ ലക്ഷണങ്ങളിൽ അനുമാപകൈഹി അനുമാനത്താൽ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാ ജീവരാശികളിലും ജീവാത്മാവിനോടൊപ്പം സ്ഥിതി ചെയ്യുന്നു. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളത് തന്നെയാണ് അല്ലെ. നമ്മുടെ ഹൃദയത്തില് നമ്മളുടെ ആത്മാവിനോടൊപ്പം ആരുണ്ട്? പരമാത്മാ രൂപത്തിലെ ഭഗവാനുണ്ട്. നാം ഈ വസ്തുതയെ പ്രത്യക്ഷത്തിൽ കണ്ടറിയുകയും ബുദ്ധിയുടെ സഹായത്തോടെ അനുമാനിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ് ഇതിനെ എങ്ങനെയാണ് പ്രത്യക്ഷത്തിൽ കണ്ടറിയുന്നു, അതോടൊപ്പം തന്നെ എന്താണ്? ബുദ്ധിയുടെ സഹായത്തോടെ അനുമാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാൻ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് ദൃശ്യൻ അല്ലാത്തതിനാൽ അവിടുന്ന് ശരണം പ്രാപിക്കാനോ ദിവ്യ പ്രേമഭരിത സേവനം സമർപ്പിക്കാനോ കഴിയുന്നത് എങ്ങനെയെന്നാണ് സാമാന്യ ജനങ്ങളുടെ വാദം.
അത്തരം ഒരു സാമാന്യ വ്യക്തിക്ക് വിവേകത്താലും ജ്ഞാനത്താലും പരമപുരുഷനെ അറിയാൻ കഴിയുന്നത് എങ്ങനെ എന്നതിന് ശുകദേവ് ഗോസ്വാമി ഒരു പ്രായോഗിക നിർദ്ദേശം നൽകുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ കാണുവാൻ കഴിയുകയില്ല. അപ്പൊ നമ്മൾ ചോദിക്കുന്നത് അതാണ്. നമ്മുടെ മുമ്പിലുള്ള ഒന്നിനെയാണെങ്കിൽ നമ്മൾക്ക് അറിയാം, വിശ്വസിക്കാം അല്ലെ? അവർക്ക് എത്രത്തോളം കഴിവുകളുണ്ട്, അവരുടെ കഴിവ് കുറവുകൾ എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാം. നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരും വേറെ മാതിരിയാണ് ഉണ്ടാവുക അല്ലെ? അമ്മ വേറെ മാതിരി ഉണ്ടാവും, മക്കള് വേറെ മാതിരി ഉണ്ടാവും. അത് ഓരോ മക്കളും വേറെ വേറെ തരത്തിലാണ് ഉണ്ടാവുക. പക്ഷെ അവരുമായിട്ട് കുറച്ചുനാൾ ഇടപഴകുമ്പോൾ അവരിലുള്ള നല്ല കാര്യങ്ങൾ എന്താണ്, ചീത്ത കാര്യങ്ങൾ എന്താണ്, ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, അദ്ദേഹത്തെയാണ് അറിയേണ്ടത് എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം നമ്മുടെ മുമ്പിൽ ഉണ്ടോ? ഇല്ല. നമ്മുടെ നേത്രങ്ങൾക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരാളെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അദ്ദേഹം എല്ലാം ചെയ്തു തരുന്നു, അദ്ദേഹമാണ് ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ സൃഷ്ടിയെന്ന് എങ്ങനെ വിശ്വസിക്കാം എന്നുള്ള ചോദ്യത്തിന് എങ്ങനെയാണ് അത് സാധിക്കുക എന്നുള്ളതിന് ശുകദേവ് ഗോസ്വാമി പറഞ്ഞു തരികയാണ് നമ്മൾക്ക്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ കാണാൻ കഴിയുന്നില്ല. എന്നാൽ പ്രായോഗികമായ സേവന മനോഭാവത്തിലൂടെ ഭഗവത് സാന്നിധ്യത്തെ ബോധ്യപ്പെടുമ്പോൾ ഭഗവത് കൃപയാൽ സത്യം വെളിവാക്കപ്പെടുന്നു. എന്നാൽ നമ്മൾ ഭഗവാനെ സ്ഥിരം വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ സാന്നിധ്യം നമ്മൾക്ക് അനുഭവപ്പെടും എന്നാണ് പറയുന്നത്. നമ്മൾക്ക് അനുഭവം വരും എന്നുള്ളതാണ്. അത്തരം ഒരു ശുദ്ധ ഭഗവത് ഭക്തന് ഭഗവത് സാന്നിധ്യം സർവ്വതാ എല്ലായിടത്തും അനുഭവവേദ്യമാകുന്നു. ആ പരമാത്മാവിന്റെ നിർദ്ദേശ രൂപത്തിൽ ബുദ്ധി പ്രവർത്തിക്കുന്നുവെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഓരോരുത്തരുടെയും സഹവാസിയായ പരമാത്മാവിന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ ഒരു സാധാരണ വ്യക്തിക്ക് പോലും വലിയ പ്രയാസമൊന്നുമില്ല. അതിനുള്ള മാർഗം താഴെ പറയുന്ന രീതിയിലാണ്. ഒരുവന് സ്വന്തം അസ്തിത്വം ഗ്രഹിക്കാനും താൻ നിലനിൽക്കുന്നുവെന്ന് സാക്ഷാത്തായി അനുഭവിച്ചറിയുവാനും കഴിയും. പെട്ടെന്ന് അറിയാൻ കഴിഞ്ഞില്ലെങ്കിലും അല്പം ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചാൽ താൻ ഈ ശരീരമല്ലെന്ന് ഒരുവന് മനസ്സിലാക്കാൻ കഴിയും. ആദ്യം തന്നെ നമ്മൾക്ക് മനസ്സിലാവേണ്ടത് എന്താണ്? ഈ ശരീരമല്ല നമ്മള് എന്നുള്ളതാണ്. ഈ ഞാൻ എന്നുള്ളത്, ഈ ഞാൻ എന്ന് പറയുന്നത് ആരാണെന്ന് അറിയണം അല്ലേ? ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എങ്ങനെയാണ് നമ്മൾക്ക് അറിയാം ഞാൻ ആത്മാവാണ്, ഈ ശരീരമല്ലെന്ന് എങ്ങനെയാണ് അറിയുന്നത്? കൈ, കാൽ, തല, രോമം എന്നിവയെല്ലാം തന്റെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളാണെന്നും എന്നാൽ അവയൊന്നും കൈ, കാൽ, തല തുടങ്ങിയവ താൻ അല്ലെന്നും ഒരാൾക്ക് മനസ്സിലാക്കാം അല്ലെ? നമ്മളുടെ കൈ, നമ്മൾ പറയുന്നത് എന്താണ്? എന്റെ കൈ എന്നാണ് പറയുന്നത്, എന്റെ കാല് അല്ലെ? ഞാൻ കാല് അല്ലെങ്കിൽ ഞാൻ കൈ എന്ന് പറയാറില്ല. എന്തുകൊണ്ടാണ്? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഒരു വേറെ ഞാൻ ഉണ്ടെന്നല്ലേ? മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആകയാൽ ബുദ്ധി ഉപയോഗിച്ച് ഒരാൾക്ക് തന്നെ കാണും. അപ്പൊ ആ ഞാൻ എന്ന് പറയുന്നത് വേറെയാണെന്ന് മനസ്സിലാവുന്നുണ്ട് അല്ലെ? അതുപോലെ നമ്മുടെ കൈ മുറിച്ച് കളഞ്ഞു, കൈ ഏതെങ്കിലും കാരണവശാൽ അച്ചു പോയി എന്ന് വിചാരിക്കൂ, എന്നാലും നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നമ്മൾക്ക് അറിയാം അപ്പോഴും എന്റെ കൈ മുറിഞ്ഞു പോയി എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ ഞാൻ എന്ന് പറഞ്ഞ വേറൊരാൾ നമ്മുടെ ഉള്ളിലുണ്ട്, അത് ഉറപ്പാണ്. അപ്പം നമ്മുടെ ഈ പുറത്തുള്ള ശരീരമല്ല ഈ ഞാൻ എന്നുള്ളത് അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. ആകയാൽ ബുദ്ധി ഉപയോഗിച്ച് ഒരാൾക്ക് തന്നെ ആത്മാവിനെ കാണുന്ന മറ്റു വസ്തുക്കളിൽ നിന്ന് വേർതിരിച്ച് അറിയാൻ കഴിയും. അപ്പൊ നമ്മൾ അങ്ങനെ ഓരോന്നും എടുത്ത് നോക്കൂ. എന്റെ ഹൃദയമാണ്, എന്റെ തലയാണ് അല്ലെ? അപ്പൊ ഇതൊന്നും അല്ലാണ്ടുള്ള ഒരു ഞാനാണ് എന്റെ ഉള്ളിലുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ സ്വാഭാവികമായ നിർണയം എന്തെന്നാൽ ജീവസത്ത മനുഷ്യനായാലും മൃഗമായാലും ദ്രഷ്ടാവാണെന്നും അവൻ തന്നെ ഒഴിച്ച് മറ്റുള്ള വസ്തുക്കളെയും കാണുന്നു എന്നുമാണ്. അതായത് ഇപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലായത് വളരെ മനോഹരമായിട്ട് ഒരു പോയിന്റ് ആണ് കേട്ടോ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കാണുന്നില്ല. കാരണം ഞാൻ എന്ന് പറയുന്നത് ആത്മാവാണ്, ആ ആത്മാവ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ചുറ്റുമുള്ള എല്ലാത്തിനെയും നമ്മൾക്ക് കാണാൻ പറ്റുന്നില്ലേ? മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? അവർ ശരീരമായിട്ടുള്ള ഒരു രൂപമാണെങ്കിലും ബാക്കി എല്ലാത്തിനെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കൂടി ഈ ഞാൻ എന്ന് പറയുന്നതിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. തന്നെ ഒഴിച്ച് മറ്റെല്ലാ വസ്തുക്കളെയും കാണാൻ പറ്റും, നമ്മളെ കാണാനായിട്ട് നമുക്ക് പറ്റില്ല. ആകയാൽ ദ്രഷ്ടാവും ദൃഷ്ടി വിഷയവും തമ്മിൽ അന്തരമുണ്ട്. അപ്പൊ നമ്മുടെ മുമ്പിൽ കാണുന്നത് എല്ലാം എന്താണ്? ദൃഷ്ടി വിഷയങ്ങളാണ്. അതായത് നമ്മുടെ കൈ കാണുന്നു, കാല് കാണുന്നു, ഇതൊന്നും ഞാനല്ല. ഓക്കെ. അപ്പൊ ഈ എന്നെ എനിക്ക് കാണാൻ പറ്റില്ല, പക്ഷെ ദൃഷ്ടി വിഷയങ്ങൾ, ഈ കൈ കാല് എന്നൊക്കെ പറയുന്നത് ദൃഷ്ടി വിഷയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ദ്രഷ്ടാവും. ദ്രഷ്ടാവ് എന്ന് പറയുന്നതാണ് ആത്മാവ്. ഈ ആത്മാവാണ് എല്ലാത്തിനെയും കാണുന്നത് അല്ലെ? ആത്മാവാണ് എല്ലാത്തിനെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ആത്മാവിനെ കാണാൻ പറ്റുമോ? ഇല്ല. അതാണ് ഇവിടെ പറയണത് കേട്ടോ. ഇപ്പോൾ സ്വന്തം പരിധികൾക്ക് അപ്പുറത്തുള്ള കാര്യങ്ങളെ സാധാരണ ദൃഷ്ടി ഉപയോഗിച്ച് വീക്ഷിക്കുന്ന ദിവസത്തേക്ക് സ്വതന്ത്രമായി കാണാനോ ചലിക്കാനോ ഉള്ള ശക്തിയില്ലെന്നും അല്പം ബുദ്ധി ഉപയോഗിച്ചാൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാവുന്നതേയുള്ളൂ അല്ലെ? ഇപ്പൊ നമ്മൾക്ക് പറയും, സാധാരണ നമ്മൾ കാണുന്ന ഒരു ജീവസത്ത,
എന്തെങ്കിലും ആവട്ടെ, നമ്മൾ തന്നെ പോലെ പുറത്തുള്ള ആൾക്കാർ നമ്മൾ കാണുന്നു, അവർക്ക് വന്നു കഴിഞ്ഞിട്ട് സ്വതന്ത്രമായി കാണാനോ ചലിക്കാനോ ഉള്ള ശക്തിയുണ്ട്. ആ ശരീരം മാത്രമാണ്. ഇപ്പൊ ആത്മാവ് അതിൽ നിന്ന് വിട്ടുപോയി ഒരാൾ മരിച്ചിട്ടാണ് കിടക്കണേന്നുണ്ടെങ്കിൽ അവർക്ക് ചലിക്കാനായിട്ട് പറ്റുമോ? ഹരേ കൃഷ്ണ, ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ശരീരത്തെ ചലിപ്പിക്കുന്നത് ആ ആത്മാവാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ ആത്മാവില്ലെങ്കിൽ ഈ ശരീരത്തിന് ഒരു ശക്തിയും ഇല്ല. സാധാരണമായ നമ്മുടെ പ്രവൃത്തികളും അനുഭവങ്ങളും എല്ലാം വിവിധ അനുപാതങ്ങളിൽ പ്രകൃതി നമുക്ക് നൽകിയിട്ടുള്ള വിവിധ രൂപങ്ങളിലുള്ള ശക്തിവിശേഷങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും, അതായത് കേൾവി, സ്പർശം, കാഴ്ച, രുചി, മണം എന്നീ 5 ജ്ഞാനേന്ദ്രിയങ്ങളും, കൈകൾ, കാലുകൾ, സംഭാഷണം, വിസർജന അവയവങ്ങൾ, പ്രത്യുൽപാദന അവയവങ്ങൾ എന്നീ 5 കർമ്മേന്ദ്രിയങ്ങളും, മനസ്സ്, ബുദ്ധി, അഹംബോധം എന്നീ 3 സൂക്ഷ്മേന്ദ്രിയങ്ങളും, അങ്ങനെ മൊത്തം 13 ഇന്ദ്രിയങ്ങൾ. ഇതൊന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണതല്ലേ? ഹരേ കൃഷ്ണ. പ്രകൃതി ശക്തിയുടെ സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപങ്ങളുടെ വിവിധ രചനകളാൽ നമുക്ക് നൽകപ്പെട്ടതാണ്. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മങ്ങൾക്കനുസരിച്ച് ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മൾക്ക് വരുന്നുണ്ട് അല്ലെ? ആ ഏത് പ്രകൃതി ഗുണങ്ങൾ ഏത് അനുപാതത്തിലാണോ നമ്മൾക്ക് ഈ പ്രകൃതി ഗുണങ്ങൾ വരേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാൻ തീരുമാനിക്കും. ഓക്കെ, ഗർഭോദക സൈവിഷ്ണു, നമുക്ക് സൃഷ്ടിയുടെ കാര്യം അറിയാം അല്ലെ? അപ്പൊ ഗർഭോദക സൈവിഷ്ണുവാണ് തീരുമാനിക്കുന്നത്. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? അതിനനുസരിച്ച് നമ്മൾക്ക് ഈ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും സൂക്ഷ്മ ശരീരവും എല്ലാം നമ്മൾക്ക് തരും എന്നുള്ളതാണ്. സൂക്ഷ്മ ഇന്ദ്രിയങ്ങൾ നമ്മൾക്ക് തരുന്നു. അതുപോലെ തന്നെ നമുക്ക് അനുഭവവേദ്യമായ വസ്തുക്കളെല്ലാം തന്നെ പ്രകൃതി ശക്തിയാൽ ആവിഷ്കരിക്കപ്പെട്ട അറുതിയില്ലാത്ത മാറ്റങ്ങളുടെയും കൂടിച്ചേർച്ചകളുടെയും ഉൽപ്പന്നങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ കാണുന്ന എല്ലാ വസ്തുക്കളും നമ്മൾ എങ്ങനെയാണോ ഉണ്ടായിട്ടുള്ളത് അതുപോലെ തന്നെയാണ് ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിട്ടുള്ളത് അല്ലെ? എല്ലാ ജീവസത്തകളും ഉണ്ടായിട്ടുള്ളത്. അവരൊക്കെ ഈ 3 പ്രകൃതി ഗുണങ്ങളുടെ ഏതെങ്കിലും ഒരു അനുപാതത്തില് അവരുടെ പൂർവ്വകർമ്മങ്ങൾക്ക് അനുസരിച്ച് ഒരു ശരീരം സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. സാമാന്യ ജീവസത്തയ്ക്ക് സ്വതന്ത്രമായ സംവേദന ശക്തിയോ ചലനശക്തിയോ ഇല്ലെന്ന് ഇത് നിർണായകമായി തെളിയിക്കുന്നു. അപ്പൊ ഇത് സ്വതന്ത്രമായിട്ട് നമ്മൾക്ക് സംവേദന ശക്തിയും ഇല്ല, ചലനശക്തിയും ഇല്ല. നമ്മൾക്ക് ചിന്തിക്കാനും പറ്റില്ല, നമുക്ക് ചലിക്കാനും പറ്റില്ല. എന്തില്ലെങ്കിൽ? ഈ ആത്മാവ് അതിന്റെ ഉള്ളിലില്ലെങ്കിൽ. നമ്മുടെ നിലനിൽപ്പ് ഭൗതിക പ്രതിശക്തിയാൽ വിവിധ അവസ്ഥകൾക്ക് വിധേയമാക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്ക് നിസ്സന്ദേഹം അനുഭവപ്പെടുന്നു. ഇതിന്റെ ചുരുക്കം എന്തെന്നാൽ ആത്മാവാണ് കാണുന്നവർ അഥവാ ദ്രഷ്ടാവ്. ഇന്ദ്രിയങ്ങളും ദൃശ്യ വിഷയങ്ങളുമെല്ലാം ഭൗതികമായതാണ്. ബാക്കിയെല്ലാം അത് ആ ആത്മാവ് കാണുന്നതാണ്. മനസ്സിലാവുണ്ടോ? ഭൗതികമായ ബദ്ധാവസ്ഥയിലുള്ള പരിമിതമായ നമ്മുടെ നിലനിൽപ്പിലുള്ള അതൃപ്തിയിൽ നിന്ന് ദ്രഷ്ടാവിന്റെ ആത്മീയ ഗുണം പ്രകടമാകുന്നു. അപ്പൊ എന്താണ് നമ്മൾ പറയുന്നത്? എന്താണ് നമ്മുടെ ആത്മീയ ഗുണം എന്ന് പറയുന്നത്? ഏത് 3 ഗുണങ്ങളിലാണോ നമ്മൾക്ക് അനുഭവപ്പെട്ട, അതായത് നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ഏത് 3 ഗുണങ്ങളുടെ തോതാണോ നമ്മൾക്ക് വന്നിട്ടുള്ളത്. ചിലവർക്ക് സത്വഗുണം കൂടുതലായിട്ട് നിൽക്കും, ചിലവർക്ക് രജോ ഗുണം കൂടുതലായിട്ട് നിൽക്കും, ചിലവർക്ക് തമോ ഗുണം കൂടുതലായിട്ട് നിൽക്കും. അത് നമ്മുടെ പൂർവ്വജന്മങ്ങളുടെ പ്രവർത്തികൾക്ക് അനുസരിച്ചിട്ടാണ് തീരുമാനിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മരിക്കുമ്പോൾ നമ്മുടെ ചിന്ത എന്തായിരുന്നു, അതിനെ ഈ 2 എണ്ണത്തിനെയും ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾക്ക് ആ ശരീരത്തിന്റെ ഒരു രൂപവും നമ്മുടെ ചിന്തകളും ഒക്കെ രൂപപ്പെടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ നിലനിൽപ്പിലുള്ള അതൃപ്തി, അപ്പൊ ആർക്കെങ്കിലും ഈ ലോകത്തിലെ എല്ലാവരും ഹാപ്പി ആണോ അവനവന്റെ ലൈഫില്? അല്ല, ആരും ഹാപ്പി അല്ല അല്ലെ? എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. അയ്യോ എന്റെ ജീവിതം കുറച്ചും കൂടി വേറൊരാളെ കാണുമ്പോൾ തോന്നും അയ്യോ അവരുടെ ജീവിതം നമ്മളെക്കാളും എത്രയോ നല്ലതാണ്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് നമ്മൾ മാറണം എന്ന് നമ്മൾക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എനിക്ക് അവരുടെ ജന്മം കിട്ടിയിട്ടുണ്ടെങ്കിലോ എന്നുള്ളത്. പക്ഷെ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ വേറൊരാളെ വെച്ചിട്ട് അതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അയ്യോ അവരെ മാരത്തൊരു ജന്മം നമ്മൾക്ക് കിട്ടിയെങ്കിലോ എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഈ ഭൗതിക ലോകത്തിലുള്ള ജീവിതത്തിൽ തൃപ്തരല്ല എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്നാണ് അതാണ് നമ്മുടെ ആത്മീയ ഗുണം എന്ന് പറയുന്നത്. അതൃപ്തി, ദ്രഷ്ടാവിന്റെ ആത്മീയ ഗുണം, അതാണ് ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ദ്രവ്യം എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ ആ ആത്മാവ് എന്താണോ കാണുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ കൈകളായാലും കാലുകളായാലും ഇതൊക്കെ ദ്രവ്യമാണ്. ആ ദ്രവ്യത്തിന് സ്വതന്ത്രമായിട്ടുള്ള ഒരു ചലനശക്തിയോ ചിന്താശക്തിയോ ഇല്ല. ചിന്താശക്തി ഉള്ളത് ആർക്കാണ്? ആത്മാവിനാണ്. പക്ഷെ ആത്മാവിന് എന്താണ് ബുദ്ധിമുട്ട്? ആത്മാവിന് ചിന്താശക്തി ഉണ്ടെങ്കിൽ കൂടി ഈ ശരീരത്തില് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് ഒരു മനുഷ്യന്റെ ശരീരമാണ് ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ മാതിരി നമ്മൾക്ക് ചിന്തിക്കാൻ സാധിക്കും. പക്ഷെ ആ ആത്മാവ് ഒരു നായയുടെ ശരീരത്തിലാണ് വന്നത് എന്നുണ്ടെങ്കിലോ ആ നായയുടെ രീതിയിലാണ് അതിന് ചിന്തിക്കാനും പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? ഹരേ കൃഷ്ണ, മനസ്സിലാകുന്നുണ്ടോ പറയുന്നത്? അപ്പൊ അതാണ് പറയുന്നത്. അതായത് ഏത് ആത്മീയ ഗുണമാണ് അത് കാണിക്കുക എന്നുള്ളത് ഇതാണ് പറയുന്നത്. പല വ്യത്യസ്ത ജീവികളിലായിരിക്കും ഈ ആത്മാവ് ഉണ്ടാവുക. ദ്രവ്യത്തിന് ജൈവമാറ്റങ്ങളാൽ ദൃശ്യശക്തിയും ചലനശക്തിയും വികസിച്ചുവെന്ന് അല്പജ്ഞാനപരമായ ചില വിതർക്കങ്ങളുണ്ട്.
എങ്കിലും അത്തരം വാദങ്ങളെ അംഗീകരിക്കുവാൻ കഴിയുകയില്ല. അതായത് ഈ എന്താണ് നമ്മൾ പറയില്ലേ, ബിഗ് ബാങ് തിയറി, അങ്ങനെയൊക്കെ പലതും പറയാറുണ്ടല്ലോ. ഈ കെമിക്കൽസ് എല്ലാം കൂടി ചേർന്ന് ഓട്ടോമാറ്റിക് ആയിട്ടാണ് ഉണ്ടായിട്ടുള്ളത് ഈ ദൃശ്യശക്തിയും ചലനശക്തിയും ഒക്കെ വന്നത് എന്ന് നമ്മളുടെ ഈ ആധുനിക ശാസ്ത്രങ്ങൾ പറയാറുണ്ട്. പക്ഷേ അത് തെറ്റാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ദ്രവ്യം എവിടെയെങ്കിലും ജീവനെ സൃഷ്ടിച്ചു എന്നതിന് പരീക്ഷണാർത്ഥമുള്ള യാതൊരു തെളിവുമില്ല. ഇപ്പൊ നമ്മൾക്ക് വെള്ളം ഉണ്ടാക്കാം, അതായത് ഹൈഡ്രജനും ഓക്സിജനും ഇന്ന അനുപാതത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു വെള്ളം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. പക്ഷേ ആ വെള്ളത്തിന് വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ജീവിതം ഉണ്ടാക്കാനായിട്ട് കഴിയും, ജീവൻ ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അതായത് നമ്മൾക്ക് ഒരു റോബോട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് അല്ലെ? ഇപ്പോ അതിൽ ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാം ഒക്കെ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഒരുമാതിരി ഇപ്പൊ നമ്മള് മോപ്പിങ്ങിന്, എന്താ പറയാ, വാഷിങ്ങിന്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ റോബോട്ട് നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോ. പക്ഷെ അതിന്റെ പ്രോബ്ലം എന്താണ്? അതിന് എന്താണോ ഒരു പ്രോഗ്രാം എഴുതി വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അത് പ്രവർത്തിക്കും. അതിന് ചിന്താശക്തി ഇല്ല. അതായത് വേണോ വേണ്ടേ എന്നുള്ളത് പൂർണ്ണമായിട്ട് തീരുമാനിക്കാനുള്ള ഒരു ശക്തി അതിനില്ല. അത് നമ്മള് ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്താണോ പണി അതിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പണി ചെയ്യുന്നുള്ളതാണ്. അത് ഈ സ്ഥലത്ത് വെള്ളം ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ തുടച്ചെടുക്കണം, വെള്ളമുള്ള സ്ഥലത്ത് തുടച്ചെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത സ്ഥലത്തും അത് തുടയ്ക്കും. കാരണം അതിന് ഒരു പ്രോഗ്രാമിനനുസരിച്ച് മാത്രമാണ് അതിന് ചെയ്യാൻ അറിയുള്ളൂ അല്ലെ? അപ്പൊ ആ വിവേചന ബുദ്ധി ഒരിക്കലും ഒരു റോബോട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അതാണ് നമുക്ക് ദ്രവ്യത്തിന്റെ പ്രോബ്ലം എന്ന് പറയുന്നത്. നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഏത് സന്ദർഭത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് അറിയാനുള്ള ഒരു വിവേചന ബുദ്ധി വരുന്നുണ്ട്. അത് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് ആധുനിക ശാസ്ത്രങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എത്ര ഹൃദ്യമായാലും ഭാവിയെ വിശ്വസിക്കരുത്. ഭാവിയിൽ ദ്രവ്യത്തിന്റെ ആത്മാവായി മാറ്റാമെന്ന, അഥവാ ജീവനില്ലാത്ത ദ്രവ്യത്തിൽ നിന്നും ജീവനുള്ളവയെ വികസിപ്പിക്കാമെന്ന നിരർത്ഥകമായ സംഭാഷണങ്ങൾ യഥാർത്ഥത്തിൽ വിഡിത്തമാണ്. ഒരിക്കലും ജീവൻ കൊണ്ടുവരാൻ പറ്റില്ല എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും. അതായത് നമ്മൾക്ക് ജീവനുള്ളമാതിരി തോന്നാമെങ്കിൽ കൂടി ആ വിവേചന ബുദ്ധി കൊണ്ടുവരാൻ പറ്റില്ല പ്രാക്ടിക്കലായിട്ട്. ഒരാൾക്ക് മുമ്പിലുള്ള ആൾക്കാർക്ക് സങ്കടമാണോ സന്തോഷമാണോ അയാളുടെ മുഖത്തുള്ളതെന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു റോബോട്ടിന് കഴിയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ജീവൻ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്. എന്താണ്? മുമ്പിലുള്ള ആൾക്കാരെ വികാരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. എന്തെന്നാൽ ഒരു ദ്രവ്യവും ലോകത്തിന്റെ ഒരു ഭാഗത്തും ദൃശ്യശക്തി ഉള്ളതായോ ചലനശക്തി ഉള്ളതായോ ഒരിക്കലും വികസിച്ചിട്ടില്ല. ആകയാൽ ദ്രവ്യവും ആത്മാവും ഇരു വ്യത്യസ്ത സത്വങ്ങളാണെന്ന് വ്യക്തമാണ്. യഥാവണ്ണം ബുദ്ധി ഉപയോഗിക്കുക വഴി ഈ നിഗമനത്തിൽ എത്തിച്ചേരുന്നു. ബുദ്ധിയെ പ്രവർത്തിപ്പിക്കുന്നവനായോ ഉപയോഗിക്കുന്നവനായോ നാം ആരെയെങ്കിലും അംഗീകരിക്കാത്ത പക്ഷം ബുദ്ധിയുടെ അല്പമാത്രമായ വിനിയോഗത്താൽ ദൃഷ്ടിഗോചരമായ വസ്തുക്കളെ ഒന്നിനും സചേതനമാക്കുവാൻ കഴിയുകയില്ല എന്ന ആശയത്തിലെത്തുന്നു. ഏതോ ഉന്നത അധികാരിയെ പോലെ ബുദ്ധി ഒരാൾക്ക് നിർദ്ദേശം നൽകുന്നു. അപ്രകാരം ബുദ്ധിയുടെ ഉപയോഗം കൂടാതെ ജീവസത്തയ്ക്ക് കാണാനോ ചലിക്കാനോ ഭുജിക്കാനോ യാതൊന്നും തന്നെ പ്രവർത്തിക്കാനോ കഴിയില്ല. അപ്പൊ എല്ലാത്തിനും നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ ആത്മാവാണ് അല്ലെ? ഈ ആത്മാവിനനുസരിച്ചിട്ടാണ് ഒരാൾ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ചാറ്റ് GPT നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ പറയണ്ടല്ലേ, ചാറ്റ് GPT പറഞ്ഞാൽ മതി, എന്ത് സംശയം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരും എന്ന് പറയും. AI എന്നുള്ളത് വന്നിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതിൽ പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചോദ്യമാണോ ചോദിക്കുന്നത് അതിനനുസരിച്ചുള്ള ഉത്തരമാണ് ചാറ്റ് GPTക്ക് തരാൻ പറ്റുള്ളൂ. നമ്മളുടെ മുഖം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇവരെന്താണോ ചിന്തിക്കുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് ഒരു ഉത്തരം തരാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഒരാൾക്ക് ദുഃഖമാണോ സങ്കടമാണോ എന്നുള്ളത് നമ്മൾ എഴുതുന്ന സെന്റൻസിനനുസരിച്ച് അതിനനുസരിച്ചുള്ള ഒരു റിപ്ലൈ തരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏതിനെയാണെങ്കിലും, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള എന്തിനെയാണെന്നുണ്ടെങ്കിലും, ദ്രവ്യവുമായി ബന്ധപ്പെട്ട് വരുന്ന ഏത് വസ്തുവാണെന്നുണ്ടെങ്കിലും അതിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് ഒരാൾ വേണം എന്നുള്ളതാണ്. അതില്ലാതെ ഇപ്പൊ കമ്പ്യൂട്ടർ ആണെങ്കിലും അത് പ്രവർത്തിപ്പിക്കാൻ ആള് വേണം അല്ലെ? എന്നാലാണ് അത് റിസൾട്ട് തരുള്ളൂ. ഏതോ ഉന്നത അധികാരിയെ പോലെ ബുദ്ധി ഒരാൾക്ക് നിർദ്ദേശം നൽകുന്നു. അപ്രകാരം ബുദ്ധിയുടെ ഉപയോഗം കൂടാതെ ജീവസത്തയ്ക്ക് കാണാനോ ചലിക്കാനോ ഭുജിക്കാനോ യാതൊന്നും തന്നെ പ്രവർത്തിക്കാനോ കഴിയുകയില്ല. ബുദ്ധിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുമ്പോൾ ഒരുവൻ ബുദ്ധിഭ്രമം ബാധിച്ചവനായി തീരുന്നു. ആകയാൽ ജീവസത്ത ബുദ്ധിയുടെയോ ഒരു ഉന്നത സത്തയുടെ നിർദ്ദേശത്തിന്റെയോ ആശ്രിതനാണ്. അതാണ്, ഏതെങ്കിലും ഒരു നിർദ്ദേശത്തിനനുസരിച്ചാണ് അത് പ്രവർത്തിക്കുള്ളൂ അല്ലെ? അത്തരം ബുദ്ധി സർവ്വവ്യാപിയാണ്. ഓരോ ജീവസത്തയ്ക്കും അവന്റേതായ ബുദ്ധിയുണ്ട്. ഒരു പിതാവ് പുത്രന് നിർദ്ദേശം നൽകുന്നത് പോലെ ഈ ബുദ്ധി ഏതോ ഉന്നത അധികാരിയുടെ നിർദ്ദേശത്തിലുള്ളതാകുന്നു. ഓരോ ജീവാത്മാവിന്റെയും അന്തരംഗസ്ഥനായി വസിക്കുന്ന ഉന്നത അധികാരി ആവുന്നു. അതാണ് ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞൂലെ, ഒരാളുടെ മുമ്പിലുള്ള ഒരാൾക്ക് സങ്കടമാണ്, അതിനനുസരിച്ച് അയ്യോ സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് പറയാൻ നമ്മൾക്കുള്ള ബുദ്ധി തരുന്നത് ആരാണ്?
ആ ബുദ്ധി തരുന്ന ആളാണ് പരമാത്മാവ്, നമ്മുടെ ഉള്ളിലുള്ള ഭഗവാൻ എന്ന് പറയുന്നത്. അത് ഏത് ആധുനിക ശാസ്ത്രത്തിനും അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ? അതല്ല എന്തെങ്കിലും തെറ്റാണ് ചെയ്യുന്നത്, ഇത് ചെയ്യേണ്ട കേട്ടോ, ഇത് തെറ്റാണ് ചെയ്യുന്നത് എന്ന് പറയാനുള്ള ഒരു ബുദ്ധി നമ്മൾക്ക് തോന്നും. അല്ലെങ്കിൽ തീയിന്റെ അടുത്തേക്ക് ഒരു കൊച്ചുകുട്ടിയെ ഓടുമ്പോൾ നമ്മൾ പറയും അയ്യോ തീയാണ് പൊള്ളും എന്ന് പറയാനുള്ള ബോധം നമ്മൾക്ക് വരും അല്ലെ? പക്ഷേ ഇതൊന്നും നമ്മളുടെ ഈ സാധനങ്ങൾക്ക് ഈ തീയിന്റെ അടുത്താണ് ആ റോബോട്ട് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത്ര ടെമ്പറേച്ചറിന് മേലെ പോയി കഴിഞ്ഞാൽ ഒരു വാർണിംഗ് സിഗ്നൽ ആ പ്രോഗ്രാമിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വാർണിംഗ് സിഗ്നൽ അത് തരുന്നേ ഉള്ളൂ. പക്ഷെ ആ കുട്ടി ഓടുന്നതിനനുസരിച്ച് അല്ലാന്നുണ്ടെങ്കിൽ നടക്കുന്നതിനനുസരിച്ച് ഓരോ തവണയും നിർദ്ദേശങ്ങൾ തരാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ഇതൊക്കെ ആരാണ് നമുക്ക് തരുന്നത്? ആ ബുദ്ധി നമുക്ക് തരുന്നത് നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവാണ്. നമ്മുടെ അന്വേഷണത്തിന്റെ ഈ ആശയത്തിന്മേൽ താഴെ പറയുന്ന ചോദ്യങ്ങൾ പരിഗണിക്കാം. ഒരു വശത്ത് നമ്മുടെ കാഴ്ചകളും അനുഭവങ്ങളും കർമ്മങ്ങളും എല്ലാം ഭൗതിക പ്രകൃതിയുടെ ഏർപ്പാടുകളാൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നാം തിരിച്ചറിയുന്നുവെങ്കിലും ഞാൻ കാണുന്നു, ഞാൻ ചെയ്യുന്നു എന്നെല്ലാം നാം സാമാന്യമായി വിചാരിക്കുകയും പറയുകയും ചെയ്യുന്നു. പക്ഷെ എന്ത് നടന്നു കഴിഞ്ഞാലും നമ്മൾക്ക് പൂർണ്ണമായിട്ട് കൺട്രോൾ ഇല്ല. ഇന്ന് മഴ പെയ്യോ എന്നുള്ളതൊന്നും നമ്മൾക്ക് അറിയണ കാര്യമില്ല. അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നും നമുക്കറിയില്ല. പക്ഷെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഇപ്പൊ നമ്മൾ ഒരു ആൻസർ ഷീറ്റിൽ വന്നു കഴിഞ്ഞിട്ട് ഫുൾ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ കറക്റ്റ് ആയിട്ട് എഴുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക? ഞാൻ പഠിച്ചു, ഞാൻ എഴുതി. പക്ഷെ അതിനുള്ള ബുദ്ധി തരുന്നത്, ആ ബോധം തരുന്നത് പരമാത്മാവാണ്, നമ്മളല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തിരിച്ചറിവ് നമ്മൾക്ക് വേണം. ആകയാൽ ആത്മാവിനെ നാം ഭൗതിക ശരീരവുമായി താതാത്മ്യപ്പെടുത്തുന്നതിനാൽ നമ്മുടെ കാഴ്ചയ്ക്കും അനുഭവങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ചുള്ള ഭൗതിക കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുവെന്ന് നാം പറയുന്നു. കൂടാതെ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പരമാത്മാവ് നമ്മെ നയിക്കുകയും ആവശ്യങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യുന്നു. ബുദ്ധിയുടെ രൂപത്തിലുള്ള പരമാത്മാവിന്റെ മാർഗനിർദ്ദേശത്തെ നാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നാം ഈ ശരീരമല്ല എന്ന ആശയത്തിൽ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ തെറ്റായ തിരിച്ചറിയലിൽ കർത്താവും ഭോക്താവും താൻ തന്നെയാണെന്ന മനോരാജ്യത്തിൽ തുടരുകയോ ചെയ്യാം. അതായത് നമ്മളാണ് ചെയ്യുന്നത്, നമ്മളാണ് അനുഭവിക്കുന്നത്. അത് തെറ്റാണ് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിന്റെ പ്രതികരണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഒരു ആത്മാവ്, നമ്മുടെ ശരീരമല്ല എല്ലാം ചെയ്യുന്നത്, അതിന്റെ ആത്മാവാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ആ ആത്മാവിന് നിർദ്ദേശം തരുന്നത് ആരാണ്? പരമാത്മാവാണ്. അതിന്റെ റിസൾട്ട് തരുന്നത് പരമാത്മാവാണ്. നമ്മളെ തീരുമാനിക്കുകയല്ല നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ എല്ലാം പഠിച്ചു, ഓക്കെ, എല്ലാം പഠിച്ചു പോയി കഴിഞ്ഞിട്ട് ചില സമയത്ത് നമ്മളെ അതിന് പേപ്പർ കിട്ടി കഴിഞ്ഞിട്ട് അതിൽ എഴുതാൻ തുടങ്ങുമ്പോൾ നമ്മൾ മറന്നു പോവാറുണ്ട് ചില കാര്യങ്ങൾ. നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ കൺട്രോളിലാണെന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണ് മറവി വരുന്നത്? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതുപോലെ നമ്മൾ പഠിക്കാത്ത കാര്യങ്ങളൊന്നും നമ്മൾക്ക് എഴുതാനായിട്ട് പറ്റില്ല. ചില സമയത്ത് വന്നു കഴിഞ്ഞിട്ട് ഏതെങ്കിലും ക്ലാസ്സിൽ കേട്ട കാര്യങ്ങൾ പോലും നമ്മൾക്ക് ഓർത്തെടുത്ത് എഴുതാനായിട്ട് സാധിക്കും. നമ്മൾ അന്ന് പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആ ഓർമ്മ തരുന്നത് ആരാണ്? എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ ഈ ഓർമ്മ തരുന്നതായാലും മറവി തരുന്നതായാലും നമ്മളുടെ മേലെയുള്ള ഒരു ശക്തിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനനുസരിച്ചാണ് നമ്മൾക്ക് ഒരു പനി വന്നു, നമ്മൾക്ക് ചിലപ്പോൾ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾക്ക് ഒന്നും ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. അത് എന്തുകൊണ്ടാണ്? നമ്മളുടെ കൺട്രോളിലാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ചിന്തിക്കാൻ സാധിക്കാത്തത്? നമ്മൾ ആലോചിക്കണം അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ അഭിലാഷങ്ങളെ അവിദ്യാപരമായ ഭൗതിക സങ്കല്പത്തിലോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമായ ആത്മീയ സങ്കല്പത്തിലോ യഥാസ്ഥിതിയിൽ വെക്കുന്നതിന് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ നമ്മൾ തടസ്സ ശക്തിയിലാണുള്ളത് അല്ലെ? അതായത് ഭഗവാന് ബഹിരംഗ ശക്തിയുണ്ട്, അന്തരംഗ ശക്തിയുണ്ട്, തടസ്സ ശക്തിയുണ്ട്. നമ്മൾ ഇടയിലുള്ളതാണ്, മാർജിനൽ പൊട്ടൻസിലാണ്. അപ്പൊ നമ്മൾക്ക് നല്ല രീതിയിൽ ഭഗവാൻ അനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഏതിലേക്ക് പോവാം? അന്തരംഗ ശക്തിയിലേക്ക് പോവാം. അതാണ് പറയുന്നത് ഇവിടെ അവിദ്യാപരമായ ഭൗതിക സങ്കല്പം എന്ന് പറയുന്നത് ബഹിരംഗ ശക്തി. അതിലാണ് നമ്മൾ മുഴുകിയിരിക്കുന്നത്. അതല്ലെങ്കിലോ യാഥാർത്ഥ്യമായ ആത്മീയ സങ്കല്പം, ഭഗവാൻ എന്താണോ വിചാരിച്ചിട്ടുള്ളത്, ഭഗവാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ആത്മീയ സങ്കല്പം എന്ന് പറയുന്നത്. ഇതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾക്ക് തന്നിട്ടുണ്ട്. പരമ അസ്തിത്വത്തെ നമ്മുടെ യഥാർത്ഥ മിത്രവും മാർഗനിർദ്ദേശീയമായി തിരിച്ചറിയുന്നത് വഴിയും പരമാത്മാവിന്റെ പരമപ്രജ്ഞയോടൊപ്പം നമ്മുടെ ബുദ്ധിയെ കൃത്യമായി യോജിപ്പിക്കുക വഴിയും സത്യമായ ആത്മീയ ധാരണയെ നമുക്ക് അനായാസേന പ്രാപിക്കാൻ കഴിയും. പരമാത്മാവും ജീവാത്മാവും ആത്മാവാകയാൽ ഗുണപരമായി അവ ഏകവും ദ്രവ്യത്തിൽ നിന്ന് ഭിന്നവുമാകുന്നു. അപ്പൊ ജീവാത്മാവ് പരമാത്മാവിന്റെ അംശമാണ് അല്ലെ? ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് ഗുണത്തിൽ ഒന്നാണ്. അത് ക്വാണ്ടിറ്റിയിലാണ് വ്യത്യാസം ഉണ്ടാവുക. എന്നാൽ അതും ദ്രവ്യവുമായിട്ട് വ്യത്യാസമുണ്ട്. ദ്രവ്യം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് മറ്റേത് രണ്ടും സച്ചിദാനന്ദ സ്വരൂപമാണ്. എന്നാൽ പരമാത്മാവിനും ജീവാത്മാവിനും ഒരേ തലത്തിലാകാൻ കഴിയുകയില്ല. എന്തെന്നാൽ ആജ്ഞ അഥവാ ബുദ്ധി നൽകുന്നത് പരമാത്മാവും വ്യക്തിഗത ആത്മാവ് ആ ആജ്ഞയെ അനുസരിക്കുന്നവനുമാകുന്നു. ഒരാള് യജമാനനാണ്, ഒരാള് സേവകനാണ്. മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. എന്നാൽ പരമാത്മാവ്
അപ്രകാരം കർമ്മങ്ങളെല്ലാം യഥാവണ്ണം നിർവഹിക്കപ്പെടുന്നു. വ്യക്തിഗത ആത്മാവ് പരമാത്മാവിന്റെ ആജ്ഞയുടെ പൂർണ്ണ ആശ്രിതനാണ്. എന്തുകൊണ്ടെന്നാൽ ഓരോ കാൽവയ്പിലും കാണുക, കേൾക്കുക, ചിന്തിക്കുക, അനുഭവിക്കുക, ആഗ്രഹിക്കുക മുതലായ എല്ലാ കാര്യങ്ങളിലും പരമാത്മാവിന്റെ ആജ്ഞയെ സർവ്വദാ അനുസരിക്കുന്നവനാണ് ജീവാത്മാവ്. അപ്പൊ ആ പരമാത്മാവിന്റെ ആജ്ഞയെ പൂർണ്ണമായിട്ട് നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ, ജീവാത്മാവ് അനുസരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തെറ്റും നമ്മൾക്ക് വരില്ല. എല്ലാം നന്നായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നു? പരമാത്മാവിനെ തിരിഞ്ഞു നോക്കാണ്ട് ജീവാത്മാവ് പുറംതിരിഞ്ഞിരുന്നു കഴിഞ്ഞാലോ? ആ മരത്തിലുള്ള രണ്ട് പക്ഷികളുടെ കഥ നമ്മൾ പറഞ്ഞു അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. സമയായി അല്ലേ? ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദ കോടി വൈഷ്ണവൃന്ദ കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗര പ്രേമാനന്ദേ ഹരി ഹരി. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കിയുള്ളത് നാളെ എടുക്കാം കേട്ടോ.